ഹായ് ഫ്രണ്ട്സ്, ഞാൻ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബിരിയാണി അരിയായ കൈമ വെച്ചുള്ള എഗ് ഫ്രൈഡ് റൈസ് ആണ്. അതിനായി 3 മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് മുട്ട ഇഷ്ടമുള്ളത്ര എടുക്കാം കേട്ടോ. ഞാൻ 3 മുട്ട എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി വെക്കണം. കുറച്ചിട്ടാൽ മതി, ഒരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ടാൽ മതി. നമ്മളിനി കുറച്ച് റൈസിലൊക്കെ ഉപ്പിടുന്നുണ്ട്, അപ്പോൾ ഉപ്പിട്ട് നന്നായി ഇളക്കി വെക്കുക. ഇതിനായി ഞാനൊരു ചെറിയ ക്യാരറ്റ് ഇവിടെ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ 1/4 ഭാഗം എടുത്തിട്ടുള്ളൂ. ഒരു അര സവാള, പിന്നെ കുറച്ച് ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ട കൈമ അരി ഞാനിവിടെ വേവിച്ച് വെച്ചതാണ്. ഇത് ഈ കാണുന്ന പാത്രത്തിന് 1/4 കപ്പ് അരിയാണ് ഞാൻ വേവിച്ചെടുത്തത്. അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ച് ഉപ്പിട്ടാണ് വേവിച്ചത്. 1/4 വേവാകുമ്പോൾ അത് ഊറ്റിയെടുക്കണം. ഇനി അതിന് കുരുമുളക് പൊടി വേണം, വിനാഗിരി, പിന്നെ സോയാ സോസ്. ഇത്രയാണ് ഇതിനാവശ്യമായത്. സ്റ്റൗ ഓണാക്കി ഒരു പാത്രം വെക്കുക. ഇനി അതിലേക്ക് 3 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കുക. ഇനി അത് നന്നായിട്ട് ഒന്ന് ഇതായി കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഇളക്കാൻ തുടങ്ങി. നല്ല ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി വീണ്ടും ആ പാത്രത്തിലേക്ക് 3 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ആയ ബീൻസ് ആദ്യമായിട്ട് കൊടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. അതും നന്നായി ഒന്ന് ഇളക്കുക. ഇനി അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. ഇനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഇനി ലാസ്റ്റ് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇത് ലാസ്റ്റ് ഇടാൻ പാടുള്ളൂ, ഇത് വേഗം വഴന്നു പോവും. ഒരുപാടൊന്നും പച്ചക്കറി വഴറ്റി കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടണം നമുക്ക് ഫ്രൈഡ് റൈസിൽ. നല്ല ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യാൻ നോക്കണം. കൂടാതെ ആവശ്യത്തിന് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 4 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് 3 ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും സോസൊക്കെ എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പം നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ കൈമ എഗ് ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇത് എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ബിരിയാണി അരി ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കൈമ അരി തന്നെ വേണമെന്നില്ല, വേറെ ഏത് ബ്രാൻഡാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.